നീൽ ഐലൻഡിലെ കാഴ്ചകൾക്ക് ശേഷം ഒരു ഉച്ചയോടെ ഞങ്ങൾ പോർട്ട് ബ്ലെയറിൽ എത്തിച്ചേർന്നു. ആൻഡമാനിലെ അവസാന ദിവസം ഇനി ഞങ്ങൾ കാണാനായി ബാക്കിയുള്ളത് ഇവിടുത്തെ സിൽവർ ജയിൽ അഥവാ കാലാപാനി. മലയാളികൾ പ്രിയദർശൻ ചിത്രത്തിലൂടെ കണ്ട അതേ കാലാപാനി. ആയിരത്തി 1857 ഇന്ത്യൻ കലാപത്തിന് പിന്നാലെയുള്ള ദിവസങ്ങൾ മുതൽ ബ്രിട്ടീഷുകാർ ആൻഡമാൻ ദ്വീപുകളെ ഒരു ജയിലായി ഉപയോഗിച്ചു പോന്നു. എന്നാൽ 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ സ്വാതന്ത്ര്യ സമരം ശക്തി പ്രാപിച്ചു. ഇതിന്റെ ഫലമായി ആൻഡമാനിലേക്ക് അയക്കുന്ന തടവുകാരുടെ എണ്ണം വർദ്ധിക്കുകയും അതീവ സുരക്ഷയുള്ള ജയിൽ വേണമെന്ന ആശയം ഉയർന്നു. അങ്ങനെയാണ് സെല്ലുലാർ ജയിലിന്റെ നിർമ്മാണം. 1896 നിർമ്മാണം ആരംഭിച്ച് 1906 ഏകദേശം 5,17,032 രൂപ ചിലവഴിച്ചാണ് ഈ ജയിൽ കോംപ്ലക്സ് പൂർത്തിയാക്കിയത്. കെട്ടിടം പണിയാൻ ഉപയോഗിച്ച ഇഷ്ടികകൾ ബർമയിൽ നിന്ന് കൊണ്ടുവന്നവയാണ്. കെട്ടിടത്തിന് 7 ചിറകുകളും അതിൻ്റെ മധ്യഭാഗത്ത് ഒരു കാവൽ ഗോപുരവും 3 നിലകളിലായി 698 സെല്ലുകളാണ് അന്നുണ്ടായിരുന്നത്. സെല്ലുലാർ ജയിൽ എന്ന പേര് ഒറ്റപ്പെട്ട സെല്ലുകളിൽ നിന്നാണ് രൂപം കൊണ്ടത്. ഒരു തടവുകാരൻ മറ്റേതെങ്കിലും തടവുകാരുമായി ആശയവിനിമയം അസാധ്യമാവും വിധത്തിലാണ് സെല്ലിൻ്റെ രൂപഘടന. അവരെല്ലാം ഏകാന്ത തടവിലായിരുന്നു. തടവുകാർക്ക് ഒരിക്കലും പൂട്ടിൽ കൈ എത്താൻ കഴിയാത്ത തരത്തിലാണ് ജയിൽ സെല്ലുകളുടെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കാലാപാനി സിനിമയിൽ കാണുന്ന ഒരു പ്രതീതിയാട്ടോ. നമ്മുടെ നേരെ പണ്ടി കാണുന്ന റോസൈലിലാട്ടോ റിസോർട്ടും കാര്യങ്ങളൊക്കെ അവിടെ കാണാൻ പറ്റും. ഈ ജയിലിന്റെ 7 ചിറകുകളുടെ മധ്യഭാഗത്ത് ഒരു വാച്ച് ടവറായി ഒരു സെൻട്രൽ ടവർ ഉണ്ട്. ഡ്യൂട്ടിയിലിരിക്കുന്ന ഒരു കാവൽക്കാരന് 7 ചിറകുകളുടെയും മേൽനോട്ടം വഹിക്കാൻ കഴിയുമായിരുന്നു. 1858 മുതൽ ഏകദേശം 85 വർഷത്തോളം പീനൽ സെറ്റിൽമെന്റിന്റെ ആസ്ഥാനമായി തുടരുന്ന റോസ് ദ്വീപ് ഗോപുരത്തിൽ നിന്നും കാണാൻ കഴിയും. റോസിന് ഒരു അലാറം സിഗ്നൽ നൽകിയാൽ സൈന്യത്തിന് കുറച്ചു സമയത്തിനുള്ളിൽ ടവറിൽ എത്താനാകുമായിരുന്നു. 1941 ഭൂകമ്പത്തിൽ യഥാർത്ഥ ഇഷ്ടിക ഗോപുരത്തിന്റെ മുകൾ ഭാഗത്തിന് കേടുപാടുകൾ സംഭവിച്ചു. അതിനുശേഷം ഒരു തടി മേലാപ്പ് സ്ഥാപിക്കുകയായിരുന്നു. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ ശേഷം ജയിലിലെ 2 ചിറകുകൾ കൂടി തകർത്തു. ഇത് അവരുടെ ചരിത്രത്തിന്റെ തെളിവുകൾ മായ്ക്കുന്നതിനുള്ള ഒരു മാർഗമായി കണ്ട നിരവധി മുൻ തടവുകാരിൽ നിന്നും രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും പ്രതിഷേധത്തിന് കാരണമായി. സ്വാതന്ത്ര്യ സമര സേനാനികളോടുള്ള ആദരസൂചകമായി 1979 ഫെബ്രുവരി 11 അന്നത്തെ പ്രധാനമന്ത്രി മൊറാർജി ദേശായി സെല്ലുലാർ ജയിൽ ഒരു ദേശീയ സ്മാരകമായി രാഷ്ട്രത്തിന് സമർപ്പിക്കുകയായിരുന്നു.